ഇന്നത്തെ എന്റെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ തോരനാണ്. അപ്പൊ ഇതിന്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കിട്ട് വരാം. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഉണക്കച്ചെമ്മീൻ എടുക്കാം. ഇതിപ്പോ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ തലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്റെ തലയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചേക്കാണ്. ചിലര് തലയൊന്നും കളയാറില്ല, പക്ഷെ ഞാൻ കളയാറുണ്ട്. അതുകൊണ്ട് തലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെന്തായാലും നന്നായിട്ട് വാഷ് ചെയ്യാൻ മറക്കരുത്, കാരണം ഇതിൽ പൊടിയും അതുപോലെ തന്നെ മണ്ണും അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി വെച്ചേക്കാണ്. ഇനി നമുക്കിത് മാറ്റിവെക്കാം. 5 ചെറുള്ളി അരിഞ്ഞത്, അല്ലെങ്കിൽ ചതച്ചതായാലും മതി. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ ഉണക്കമുളക്. ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും മുളക് പൊടി ഇടും, എന്നാലും എക്സ്ട്രാ ഒരു 4 ഉണക്കമുളകും നമുക്ക് ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇടാമണത് വെളുത്തുള്ളിയാണ്. ഞാൻ 2 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതാണ് വെച്ചേക്കുന്നത്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവര് അതിടണമെന്ന് നിർബന്ധമില്ല. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നു അല്ലെ, വെളുത്തുള്ളിയും അതുപോലെ ഉള്ളിയും കറിവേപ്പിലയും മുളകും, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്യണം. ഇതിൽ നമുക്ക് ഉള്ളി ബ്രൗൺ ഷെയ്ഡ് ഒന്നും ആവേണ്ട ആവശ്യമില്ല. കുറച്ചു നേരം ഏകദേശം ഇതിന്റെ കളറൊക്കെ ഒന്ന് മങ്ങി തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിന് ആഡ് ചെയ്യാം. ഇനിയിപ്പോ ഇതിലേക്ക് ഞാൻ നമ്മുടെ ചെമ്മീൻ ആഡ് ചെയ്യാൻ പോവാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെമ്മീൻ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഒരു 10 മിനിറ്റ് ഞാൻ അത് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ ഇതിലത്തെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് തേങ്ങ ചരവിത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് വല്ലാണ്ട് അങ്ങ് ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് വെള്ളം അതിന്റെ മുകളിലും തളിച്ചു കൊടുക്കാം. ഒരൽപ്പം മാത്രം തളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പൊ നമ്മളിത് അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടോ. അപ്പൊ എല്ലാവർക്കും എന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പൊ വേറൊരു ദിവസം വേറൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.